ഷീജ കൂടി ചേരുന്നു. ഷീജ, ഈ വ്യക്തിക്ക് എങ്ങനെയാണ് രോഗം വന്നത് എന്നതിൻ്റെ എന്തെങ്കിലും വിവരങ്ങൾ ആരോഗ്യവകുപ്പ് കൈമാറുന്നുണ്ടോ? നിലവിൽ ഏതായാലും അത്തരത്തിലുള്ള രോഗം രോഗം എങ്ങനെ ബാധിച്ചു അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഒന്നും തന്നെ ആരോഗ്യവകുപ്പ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടില്ല. ഏതായാലും ഈ വ്യക്തി പുറത്തുനിന്ന് നാട്ടിലെത്തിയപ്പോൾ തന്നെ രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. സ്വാലിഹ് സൂചിപ്പിച്ചതുപോലെ തന്നെ ആശുപത്രിയിൽ ചികിത്സ തേടി. അതിൽ രോഗലക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകളിലേക്ക് കടക്കുന്നത്. ഏതായാലും ഇപ്പോൾ വ്യക്തിയുടെ രോഗവിവരം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൂടുതലായി ആരോഗ്യവകുപ്പ് പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ കൃത്യമായ ചികിത്സ ഉറപ്പാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സമ്പർക്കത്തിൽ ആരെങ്കിലുമായി സമ്പർക്കത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങളും ആരോഗ്യവകുപ്പ് കൃത്യമായി തന്നെ ശേഖരിച്ചിട്ടുണ്ട്. ഷമി, ഷീജ, ഈ രോഗത്തിന് ചികിത്സ ലഭ്യമാണ്, ഇതിന് വാക്സിൻ ലഭ്യമാണ്. ലഭിക്കുന്ന വിവരമനുസരിച്ച് 2 മുതൽ 4 ആഴ്ചയ്ക്കുള്ളിൽ സുഖം പ്രാപിക്കാൻ കഴിയുന്ന ഒരു രോഗമാണിത് എന്നാണ് പറയുന്നത്. പിന്നീട് ഇതിലെ ഏത് ഘടകമാണ് നമ്മളെ ആശങ്കപ്പെടുത്തുന്നത്? ഷമി, ഏതായാലും ഇത്തരത്തിൽ ഈ എംപോക്സ് ബാധിച്ചാൽ അത് ചികിത്സയിലൂടെ ഭേദപ്പെടുത്താൻ കഴിയുന്ന ഒന്ന് തന്നെയാണ് എംപോക്സ്. പക്ഷേ മറ്റ് അസുഖങ്ങളാൽ ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ ഉള്ള വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് ഇത് സാരമായി ബാധിക്കാനുള്ള ഇടയുണ്ട്. അത്തരത്തിലുള്ള ഒരു വിഷയം മാത്രമാണ് നിലനിൽക്കുന്നത്. അല്ലാത്ത പക്ഷം കൃത്യമായ ചികിത്സയിലൂടെ രോഗം പൂർണ്ണമായും ഭേദമാക്കാൻ കഴിയുന്നതാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള പ്രോട്ടോകോളും ഉണ്ട്. ആ പ്രോട്ടോകോൾ പ്രകാരം ചികിത്സ കൃത്യമായ രീതിയിൽ ഉറപ്പാക്കാൻ